മാതാജി തുടങ്ങാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिधि नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिनिधि नामिने. नमः आचार्यपादाय निताय कृपप्रदायिने गौरकथा दामोदयाय. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. എല്ലാവർക്കും സ്വാഗതം. നമ്മള് 5-ാം അധ്യായത്തില് പകുതി കണ്ടു കഴിഞ്ഞു അല്ലെ, കർമ്മയോഗം. അപ്പൊ കർമ്മയോഗം അനുഷ്ഠിക്കലും കർമ്മസന്യാസവും രണ്ടും അതിലേതാണ് ശ്രേയസ്കരം എന്ന് ഒന്നിനെ നിശ്ചയിച്ച് പറഞ്ഞു തരൂ എന്നുള്ള അർജുനന്റെ ചോദ്യത്തിന് ഉത്തരമായിക്കൊണ്ട് ഭഗവാൻ പറഞ്ഞു, സന്യാസാശ്രമത്തിന് പാകം വന്നയാൾക്ക് അത് സന്യാസം എടുക്കാം. അതിന് പാകത വരാത്ത ഒരാളാണെങ്കിലോ കർമ്മയോഗം അനുഷ്ഠിക്കാം. രണ്ടും ഒരുപോലെ തന്നെ ശ്രേയസ്കരമാണ് എന്നാണ് ഭഗവാൻ അതിന് മറുപടി പറഞ്ഞത്. എന്നാലും കൂടുതൽ വൈശിഷ്ട്യമുള്ളത് കർമ്മയോഗത്തിന് തന്നെയാണ് എന്നാണ്. കർമ്മയോഗം ഒരു സാധന പോലെ അനുഷ്ഠിക്കണം. നമുക്കുള്ള കർമ്മങ്ങള് ആസക്തിയൊന്നും കാമനയൊന്നും കൂടാതെ. ഇപ്പൊ കർമ്മ സന്യാസം ശ്രേഷ്ഠമാണ്, കർമ്മത്തിനെ ത്യജിക്കൽ ശ്രേഷ്ഠമാണ് എന്ന് പറഞ്ഞാല് മറ്റ് സാധാരണക്കാര് തെറ്റിദ്ധരിച്ചേക്കാം. അതുകൊണ്ടാണ് അല്ലെ കർമ്മസന്യാസം രണ്ടും ശ്രേഷ്ഠമാണ് എന്ന്. ഒരു സന്യാസി ആവുക എന്നുള്ളത് ആത്യന്തിക ലക്ഷ്യമൊന്നുമല്ല. സന്യാസം പുറമെ കാണുന്നതല്ല, മനസ്സിലാണ് അതിന്റെ കാവി ഉടുക്കുക, അതല്ലെങ്കിൽ താടിയൊക്കെ വളർത്തുക, ഇതല്ല സന്യാസം. യുക്ത വൈരാഗ്യം ഉണ്ടാവണം, മമത്വം ഉപേക്ഷിക്കണം. എല്ലാം ഈ കാണുന്നത്, ഈ പ്രപഞ്ചത്തിലെ എല്ലാം എന്റേതാണ് അല്ലെ. എല്ലാവരും ആരെയും ഒന്നിനോടും രാഗദ്വേഷമില്ലാതെ അങ്ങനെയാണ് നിത്യ സന്യാസിയാവുക എന്നുള്ളത്. കർമ്മയോഗത്തിലൂടെ സമചിത്തത കൈവരിക്കുക, ആത്മനിഷ്ഠ, അങ്ങനെ ആ പരമകാഷ്ഠയിൽ എത്തിച്ചേരാൻ, ആ ബ്രഹ്മാനുഭവത്തിന് പാത്രമാവാൻ ഒക്കെ സാധിക്കും എന്ന് ഭഗവാൻ ഇതിലെ പല പല ശ്ലോകങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ലൗകികത ഒഴിവാക്കാൻ കഴിയാതെ സന്യാസിയായവര് പലരുണ്ട്. പക്ഷെ അവരുടെ വിചാരം ആദരവ് ലഭിക്കും എന്ന് ആണ് ആഗ്രഹിച്ചിട്ടാണ് അവരങ്ങനെ ഇടയ്ക്ക് ചെറിയ വിരക്തി വരുമ്പോ ചെയ്യുന്നത്. പക്ഷെ അവർക്ക് അതില് പൂർണ്ണ വിജയം കൈവരിക്കാൻ സാധിക്കില്ല. ഈ ലോകം തന്നെ എന്റേതാണ് എന്നുള്ള ആ ഭാവത്തില് കാമനകളൊന്നും സ്വാർത്ഥ ബുദ്ധിയൊന്നും ഇല്ലാതെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാൾ തന്നെയാണ് സന്യാസി എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ജ്ഞാനി സന്യാസി എന്നൊക്കെ പറയുന്ന ആള് മായയാകുന്ന ആ ചളിക്കുണ്ടിലാണ് എങ്കിലും
ചിത്തമുണ്ടല്ലോ അത് താമരയില പോലെ കർമ്മബന്ധങ്ങളൊന്നുമില്ലാത്തതായിരിക്കും. വ്യക്തി വാസനാബദ്ധനാവുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. ശരീരം, മനസ്സ്, ബുദ്ധി, അതുപോലെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഒക്കെ ആത്മശുദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കണം ഒരാള്. ഒരു സന്യാസിയുടെ ലക്ഷണങ്ങള്, കർമ്മങ്ങള്, ഇതൊക്കെ ഭഗവാൻ വിവരിച്ചു. ഭഗവാൻ ഒന്നിന്റെയും കർത്തൃത്വം ഏൽക്കുന്നില്ല. പാപോ പുണ്യോ ഒന്നും ഭഗവാനല്ല തരുന്നത്. ജ്ഞാനിയുടെ ഉന്നതമായ തലത്തിലെത്തിയ ഒരാൾക്ക് തന്റെ സ്വസ്വരൂപം എന്താണെന്ന് മനസ്സിലാവും. തന്റെ ഉള്ളിലെ ജീവാത്മാവ് അത് ഭഗവത് അംശം തന്നെയാണ് എന്ന് അയാൾക്ക് ബോധ്യമാവുന്നു. അപ്പൊ ഒരു കർമ്മത്തിന് 3 തരം കർത്താവുണ്ട് പറഞ്ഞു. പരമാത്മാവ്, ജീവൻ, പ്രകൃതി. ജീവൻ ഇവിടെ കാണിച്ചിരിക്കുന്നു. ജീവൻ ഇച്ഛിക്കുന്നു. പരമാത്മാവ് അർഹതയുള്ളത് ലഭ്യമാക്കുന്നു. അങ്ങനെ പ്രകൃതിക്ക് അതിനനുസരിച്ച് നിർദ്ദേശം കൊടുക്കുന്നു. അങ്ങനെ 3 കൂടുമ്പോഴ 3 കർത്താവ് ഉണ്ട് ഒരു കർമ്മത്തിന് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഞാൻ ആരാണ് എന്നുള്ള സത്യത്തെ കുറിച്ചുള്ള ആ മറവി ഉണ്ടല്ലോ, നമ്മൾ പലപ്പോഴും മറന്നു പോവാണ്. ആ മറവി മാറ്റിയാല് നമ്മുടെ കാഴ്ചപ്പാടുണ്ടല്ലോ ജീവിതത്തോടുള്ള, ആ കാഴ്ചപ്പാട് തന്നെ മാറും എന്നാണ് 16ാമത്തെ ശ്ലോകം പറയുന്നത്. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മന തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. സ്വസ്വരൂപം, നമ്മുടെ ആ സ്വരൂപ ഭാവം ഉണ്ടല്ലോ അത് വീണ്ടെടുക്കണം. ഈ ശ്ലോകം ഒരു കടങ്കഥ പോലെയാണ്. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാവുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുട്ട് അകന്നു പോവും, അല്ലെ? എല്ലാം വ്യക്തമാവും. അതുപോലെയാണ് ജ്ഞാനം ലഭിച്ച ഒരു വ്യക്തി സ്വരൂപജ്ഞാനം ഉണ്ടാവുകയാണ്. അതുവരെ ധരിച്ചു വെച്ചിരുന്ന ആ ഇരുട്ടായിട്ടുള്ള അജ്ഞതയുണ്ടല്ലോ അത് നീങ്ങിയിട്ട് പ്രപഞ്ചത്തെക്കുറിച്ച്, ജീവാത്മാവ്, പരമാത്മാവ്, ഇതിനെക്കുറിച്ചൊക്കെ ശരിയായ കാഴ്ചപ്പാട് കൈവരും ആണ് ഇവിടെ 16ാമത്തെ ശ്ലോകം പറയുന്നത്. ഹരേ കൃഷ്ണ. ജന്മന അന്ധനായിട്ടുള്ള ഒരാള്, അയാൾക്ക് കാഴ്ച ശക്തി ലഭിക്കുകയാണ് വിചാരിക്കുക. അങ്ങനെ കാഴ്ച ശക്തി ലഭിക്കുമ്പോൾ ആ ആളുടെ അതേവരെ ഉണ്ടായിരുന്ന എല്ലാ കാഴ്ചപ്പാടും മാറും, അല്ലെ? അങ്ങനെ അതുവരെ ധരിച്ചു വെച്ചതുപോലെ അല്ല കാഴ്ച കിട്ടിയപ്പോഴ്. അതുപോലെ നമ്മുടെ ഈ ജ്ഞാന ദൃഷ്ടി ഉണ്ടല്ലോ അത് അടഞ്ഞിരിക്കുകയാണ് ഇപ്പോഴ്. ആ ജ്ഞാന കണ്ണ് തുറക്കുമ്പോൾ നമുക്ക് ഭഗവത് തത്വം അത് വെളിപ്പെടും. അപ്പൊ എന്റെ തലം എവിടെയാണ് എന്ന് ഓരോരുത്തരും അറിയണം. ചിലപ്പോ അത് താഴ്ന്ന തലമായിരിക്കും. അതിനാലാണ് ഭഗവാനെ പെട്ടെന്ന് നമുക്ക് അല്ലെങ്കിൽ ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത് അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. അപ്പൊ ശ്രദ്ധയോടെ ഭഗവാനെ കേട്ടിട്ട് അത് സ്വീകരിക്കുക. ഭഗവാൻ എന്താണോ പറഞ്ഞു തരുന്നത്, ജീവിത ലക്ഷ്യം എന്താണ് അത് മനസ്സിലാക്കിയിട്ട് ഭഗവാൻ പറഞ്ഞു തന്ന പ്രകാരത്തിൽ തന്നെ കർമ്മം ചെയ്യാം. സംശയാത്മാ വിനശ്യതി എന്ന് പറഞ്ഞിട്ടുണ്ട്. സംശയം ഒട്ടും വേണ്ട. ഭഗവാനില് വിശ്വാസം ഉണ്ടാവുക, ശ്രദ്ധ ഉണ്ടാവുക. അങ്ങനെയുള്ള ഒരാൾക്ക് ഭഗവാനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സ്വരൂപജ്ഞാനം നേടിയ ഒരാളിന്റെ പുരോഗതി പറയാണ് 17ാമത്തെ ശ്ലോകം. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ടാസ്തത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷ. ബുദ്ധിയും മനസ്സും വിശ്വാസവും
ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. ജ്ഞാനോദയം പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ അത് അതീന്ദ്രിയതയിലേക്ക് നയിക്കും. പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഈ ജ്ഞാനം ഉപയോഗിക്കുമ്പോൾ ഒരാൾക്ക് അതീന്ദ്രിയമായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. ഭഗവാനാണ് പരമമായ അതീന്ദ്രിയ സത്യം. ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ താനാണ് എന്ന് കൃഷ്ണൻ പ്രഖ്യാപിക്കുകയാണ്. ഈ ഭഗവത്ഗീതയുടെ കേന്ദ്ര ബിന്ദു അത് തന്നെയാണ്. സുപ്രീം ലോർഡ് ഹെഡ് ആരാണ്? ശ്രീകൃഷ്ണ പരമാത്മാവ് തന്നെയാണ്. പല സ്ഥലത്ത് ഭഗവാൻ അത് പറഞ്ഞിട്ടുണ്ട്. മത്ത പരതരം നാന്യ കിഞ്ചിദസ്തി ധനഞ്ജയ എന്ന്. അവ്യക്തിഗത ബ്രഹ്മത്തിന്റെ ആധാരവും ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ബ്രഹ്മണോഹി പ്രതിഷ്ഠാഹം എന്ന് എങ്ങനെ നോക്കിയാലും കൃഷ്ണനാണ് പരമസത്യം. ആരുടെ മനസ്സും ബുദ്ധിയും വിശ്വാസവും ഒക്കെ കൃഷ്ണനെ ആശ്രയിച്ചിരിക്കുന്നോ, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്നുവോ, ആളുടെ സംശയങ്ങളൊക്കെ നീങ്ങിയിട്ട് അതീന്ദ്രിയ വിഷയങ്ങളെ കുറിച്ചുള്ള പരിപൂർണ ജ്ഞാനം അയാളിൽ ഉദിക്കും. എല്ലാ ജീവനും ഈശ്വരനായിട്ട് കാണണം. ജീവസ്വരൂപമായിരിക്കുന്ന ഈശ്വരനെ മാത്രം കാണുക. ആളുകളുടെ ആ ബാഹ്യ രൂപത്തിലല്ല ശ്രദ്ധ ഉണ്ടാവേണ്ടത് എന്നാണ്. ജ്ഞാനിയായിട്ടുള്ള ഒരാളുടെ കാഴ്ചപ്പാട്, ഈ ലോകത്തോടുള്ള കാഴ്ചപ്പാട് എങ്ങനെയാണ് മാറണേ? വിനയം കൊണ്ടും വിദ്യ കൊണ്ടും പാകത വന്നിട്ടുള്ള ഒരാള് എല്ലാവരെയും ഒരേ രീതിയിൽ കാണുന്നു. അതാണ് 18ാമത്തെ ശ്ലോകം പറയുന്നത്. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശ്വപാകേ ച പണ്ഡിത സമദർശന. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. പണ്ഡിതൻ കർമ്മയോഗം വഴി ബ്രഹ്മനിഷ്ഠനാവുന്നു. എല്ലാത്തിലും അയാള് ഭഗവാനെ മാത്രമേ കാണുന്നുള്ളൂ. കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് വർഗ വിവേചനോ ജാതിഭേദങ്ങളോ ഉച്ചനീചത്വങ്ങളോ ഒന്നുമില്ല അല്ലെ. ബ്രാഹ്മണനാവട്ടെ ചണ്ടാളനാവട്ടെ നായയാവട്ടെ പശുവാവട്ടെ ആനയാവട്ടെ എല്ലാം ഭഗവത് അംശമാണ്. എല്ലാത്തിലും ആ ഈശ്വര ചൈതന്യമാണ് എല്ലാവരുടെയും ഉള്ളിലുള്ളത്. അത് മാത്രമാണ് ആ ജ്ഞാനി കാണുന്നത്. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ അവന്റെ ബുദ്ധി മനസ്സ് വിശ്വാസം അഭയം എന്നിവ കേന്ദ്രീകരിച്ചിരിക്കുന്നു. 3 കർത്താവിനെ കുറിച്ച് അറിവുള്ളതിനാൽ അവൻ സംശയത്തിൽ നിന്ന് മുക്തനാണ്. പരമാത്മാവ് അനുവദനീയമാണെന്നും എന്നാൽ നിഷ്പക്ഷമാണെന്നും അദ്ദേഹം കാണുന്നു. അവൻ ഈ ശരീരമല്ല എന്ന ജ്ഞാനവും പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനവും ഉള്ളതിനാൽ അവൻ തുല്യ ദർശനത്തോടെ കാണുന്നു. 18ാമത്തെ ശ്ലോകം വളരെ ഉജ്ജ്വലമായിട്ടുള്ള ഒരു ശ്ലോകമാണ്. അതെല്ലാവരും ബൈഹാർട്ട് പഠിക്കണം. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശ്വപാകേ ച പണ്ഡിത സമദർശന. അപ്പോ പണ്ഡിതൻ ഒരു അറിവുള്ള ഒരാള്, ജ്ഞാനി അല്ലെങ്കിൽ ബ്രഹ്മനിഷ്ഠൻ എന്നൊക്കെ പറയും. അദ്ദേഹത്തിന് ആരിലും വ്യത്യാസങ്ങളില്ല, വിവേചനമില്ല, ആരോടും എല്ലാം സമദർശനാണ്. എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്. ബ്രഹ്മജ്ഞാനിയുടെ മാനസിക തലത്തിനെ പറയാണ് 19ാമത്തെ ശ്ലോകം. ഇഹൈവ തൈർജിത സർഗോ യേഷാം സാമ്യേ സ്ഥിതം മന നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിത. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. ജ്ഞാനിയുടെ മനസ്സ് എങ്ങനെയാ? സമഭാവനയിലാണ് ഉണ്ടാവുക. ജനന മരണാവസ്ഥയൊക്കെ ജയിച്ചവരാണ് അവര് ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്. അതുകൊണ്ട് അവര് ബ്രഹ്മപദസ്ഥരാണ്.
ഇവിടെ കാണിച്ചിരിക്കുന്നത് ഹരിദാസ് ഠാക്കൂർജിയാണ്. അദ്ദേഹത്തിന്റെ ആ നാമജപം ദിവസം 2 മണിക്കൂർ ഒഴിച്ച് ബാക്കി എല്ലാ സമയവും ഹരിനാമ കീർത്തനാണ്. അങ്ങനെ അത് മുടക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയെ അയക്കുകയാണ്. അപ്പോ എന്താണ്, അദ്ദേഹത്തിന് ആര് വന്നാലും അവർക്കങ്ങു രത്നം ചരൽക്കല്ലു പോലെ ഉരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ എന്നാണ്. അവർക്ക് ഒന്നിലും വ്യത്യാസമില്ല. ഇനി സുന്ദരി വന്നിട്ടുണ്ടോ മുമ്പില്, അതിലൊന്നും ഒരു കാര്യമില്ല. അല്ലെങ്കിൽ കുറെ ധനം കിട്ടാന്ന് വെച്ചിട്ടുണ്ടോ, ഒന്നുമില്ല. അവർക്കങ്ങ് രത്നം ചരൽക്കല്ലു പോലെ ഉരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ എന്നാണ്. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ആനന്ദത്തിൽ ആഹ്ലാദിക്കുക അല്ലെങ്കിൽ ആനന്ദകരമല്ലാത്തതിൽ ദുഃഖിക്കുക, ഇങ്ങനെയൊന്നുമില്ല. സമഭാവനയാണ്. സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മസ്വരൂപം മാത്രമേ ഉള്ളൂ ജ്ഞാനിയുടെ ദൃഷ്ടിയില്. സൃഷ്ടി സ്ഥിതി സംഹാരം ഒന്നുമില്ല, എല്ലാം മായ കാഴ്ചകളാണ് എന്ന് മനസ്സിലാക്കുകയാണ്. ഇപ്പൊ സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ 2-ാം അധ്യായത്തില്. അതുപോലെ തന്നെ ഇവിടെ പറയാണ് 20-ാമത്തെ ശ്ലോകം. ന പ്രഹൃഷ്യത് പ്രിയം പ്രാപ്യ നോദ്യുചേത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞനായി ജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ ലക്ഷണങ്ങള് പറയാണ്. ശരീരവും താനും ഒന്നാണെന്നുള്ള ആ മിഥ്യ അവബോധം അയാൾക്ക് ഉണ്ടാവില്ല. അതാണ് പ്രധാന ലക്ഷണം. താൻ ഈ കാണുന്ന ദേഹമല്ല, ഭഗവാന്റെ ഒരു അംശമാണ് എന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേട്ടത്തില് ആഹ്ലാദം ഉണ്ടാവണില്ല, അതുപോലെ എന്തെങ്കിലും നഷ്ടപ്പെട്ട ദുഃഖം ഉണ്ടാവണില്ല. മാനസികമായിട്ടുള്ള ആ ദാർഢ്യം, അതാണ് നിശ്ചയാത്മിക ബുദ്ധി, സ്ഥിരബുദ്ധി അഥവാ സ്വബുദ്ധി എന്നുള്ളത്. സ്ഥൂലദേഹം അത് ആത്മാവാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അയാൾ ഒരു വ്യാമോഹവും കാണിക്കില്ല എന്നാണ്. ബാഹ്യ വസ്തുക്കളൊന്നും ഒരു ജ്ഞാനിയെ ബാധിക്കുന്നില്ല. അവരെന്താണ് ഇങ്ങനെ എന്ന് 21-ാമത്തെ ശ്ലോകം പറയുന്നു. ബാഹ്യസ്പർശേഷസക്താത്മാ വിന്ദത്യാത്മനി യൽ സുഖം യസ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. ബ്രഹ്മയോഗം അല്ലെങ്കിൽ കൃഷ്ണാവബോധം സിദ്ധിച്ച ആള് പ്രേമഭരിതമായിട്ടുള്ള ആ കൃഷ്ണ സേവനത്തിൽ മുഴുകുന്നത് കാരണം ഭൗതിക ഭോഗങ്ങളിൽ ഒന്നും ആസ്വാദ്യത അയാൾക്ക് അനുഭവപ്പെടില്ല. ഭൗതിക ഭോഗങ്ങളില് ആ മാസ്മര ശക്തിക്ക് വഴങ്ങിയിട്ട് ഈ പ്രപഞ്ചം തന്നെ നിലനിൽക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ ഒരു ജ്ഞാനിക്ക് ഇതിലൊന്നും ഒരു വ്യാമോഹവും ഉണ്ടായിരിക്കില്ല. ഭൗതികമായ ഒന്നിനും നമ്മളെ സന്തോഷിപ്പിക്കാൻ സാധിക്കില്ല. താൽക്കാലികമായിട്ടുള്ള സുഖം എന്തെങ്കിലും കിട്ടും എന്നല്ലാതെ അത് മാത്രമേ നമുക്ക് ഈ ഭൗതികതയിൽ നിന്ന് കിട്ടുള്ളൂ. 22-ാമത്തെ ശ്ലോകം. യേഹി സംസ്പർശതാ ഭോഗ ദുഃഖയോനയേവതേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷു രമതേ ബുധാ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. ഇവിടെ എന്താ കാണിച്ചിരിക്കണേ? ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെ ഈ മഴപ്പാറ്റകള്, ഈയാമ്പാറ്റകള്, ലൈറ്റ് ബൾബൊക്കെ കാണുമ്പോഴ്, ഈ തീയൊക്കെ കാണുമ്പോഴ് അതിൽ ചെന്ന് ചാടി സ്വയം നശിക്കണു. അതേപോലെ ഇവിടെ മാനിനെ നോക്കൂ. മാന് ഓരോ നായാട്ടുകാര്
വേട്ടക്കാര് വരുമ്പോഴ് പാട്ടൊക്കെ അവര് പാടും. എന്നിട്ട് ആ പാട്ടില് ആകൃഷ്ടരായിട്ട് അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാണ്. അവര് വേട്ടയാടി പിടിക്കും. ആന സ്പർശ സുഖത്തിനായിട്ട് കുഴിയൊന്നും നോക്കാതെ അല്ലെ പിടിയാനയുടെ മുമ്പേ പിന്നാലെ ഓടുകയാണ്. അങ്ങനെ കുഴിയിൽ പതിക്കുന്നു. അതുപോലെ വണ്ട് ഈ പൂക്കളുടെ സുഗന്ധവും തേനും നുകരാനായിട്ട് അതിൽ ചെന്നിരിക്കുന്നു. സന്ധ്യയാവുന്നതൊന്നും അറിയുന്നില്ല അല്ലെ. താമര അത് കൂമ്പിപ്പോകുന്നു, അടഞ്ഞു പോകുന്നു. അങ്ങനെ അതിന് നാശം. അതുപോലെ മത്സ്യം നാവിന്റെ ഇന്ദ്രിയ സുഖത്തിനായിട്ട് നാശം സംഭവിക്കുന്നു. അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളും നമ്മളെ ദുഃഖത്തിലേക്കാണ് കൊണ്ടെത്തിക്കുള്ളൂ. ഒരു ബുദ്ധിമാൻ എന്താ ചെയ്യുക? ഈ ഭൗതിക ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം മൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനാണ് ശ്രമിക്കുക. ജീവിത യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് അങ്ങനെ വേണം ലോകത്തിനെ നോക്കിക്കാണാൻ. ആ ആളാണ് ജ്ഞാനി. നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മളെ ക്ലേശിപ്പിക്കുന്നത്. എത്രത്തോളം നമുക്ക് കാമനകളുണ്ടോ അത്രയും നമ്മുടെ ക്ലേശങ്ങൾ കൂടുതലായിരിക്കും. 23-ാമത്തെ ശ്ലോകം. ശക്നോതി ഹൈവയസോധും പ്രാക് ശരീര വിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്ത സുഖീ നരാ. ഈ ശരീരം ത്യജിക്കുന്നതിനു മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ നമുക്ക് മുന്നേറണം എങ്കില് ഈ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ ആ പ്രാബല്യത്തിനെ ഒക്കെ നിയന്ത്രിക്കാൻ സാധിക്കണം. വാക്ക്, മനസ്സ്, ഉദരം, ജനനേന്ദ്രിയം, രസന, ക്രോധം ഇവയ്ക്കെല്ലാം ഗണ്യമായിട്ടുള്ള ശക്തിയാണുള്ളത്. അപ്പൊ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഈ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവനെ ഗോസ്വാമി എന്ന് പറയും അല്ലെ. ഇന്ദ്രിയങ്ങളുടെ സ്വാമി. അല്ലാതെ ഗോദാസന്മാരാവരുത് നമ്മള്. ഈ ഗോസ്വാമികള് ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ നിയന്ത്രിതമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരാണ്. അപ്പൊ ഭൗതികങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാണ്ട് വരുമ്പോഴാണ് നമുക്ക് കാമം ക്രോധമായിട്ട് മാറും. നമ്മൾ പഠിച്ചു കോപാവേശം ഉണ്ടാവും. അങ്ങനെ മനസ്സ്, കണ്ണുകള്, നെഞ്ച് ഒക്കെ വ്യാകുലമായി തീരും. അങ്ങനെ ത്യാഗത്തിന് മുമ്പ് നമുക്ക് ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യാൻ സാധിക്കണം. ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ കഴിഞ്ഞാല് ആത്മസാക്ഷാത്കാരം ലഭിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. ആത്മസാക്ഷാത്കാരത്തിലാണ് യഥാർത്ഥ സന്തുഷ്ടി നമുക്ക് ഉണ്ടാവുക. നിരന്തര പരിശ്രമം കൊണ്ട് വേണം നമ്മൾ ഈ കാമക്രോധങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും നമുക്ക്. ആഗ്രഹങ്ങളാണ് നമ്മുടെ ഉള്ളിലെ ഈശ്വരനെ അറിയാൻ നമുക്ക് തടസ്സമായിട്ട് വരുന്നത് എന്നാണ് 24-ാമത്തെ ശ്ലോകം പറയുന്നത്. ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ ഞാൻ എത്ര കാലം സഹിക്കണം? ശരീരത്തിന്റെ നാശം വരയ്ക്കും വേണം. ഇന്ദ്രിയ പ്രേരണകൾ സഹിക്കാനുള്ള ശക്തി എവിടെ നിന്ന് ലഭിക്കും? അവന്റെ സന്തോഷവും പ്രവർത്തനങ്ങളും ലക്ഷ്യവും ഉള്ളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട്. ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ട് അല്ലേ. അന്തര്യാമിയായിട്ടിരിക്കുന്ന ആ പരമാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പൊ ഭഗവാനെ അറിയാൻ ശ്രമിച്ചാല് നമുക്ക് ഈ ഇന്ദ്രിയത്തിന്റെ പ്രേരണകളെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ പ്രയോജനത്തിനായി പ്രവർത്തിച്ചുകൊണ്ട് അവൻ തന്റെ ബാഹ്യ പ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കുന്നതിൽ ഏർപ്പെടുന്നു. ആഗ്രഹങ്ങള് മാറ്റിയാലാണ് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ അറിയാൻ സാധിക്കുള്ളൂ. 24-ാമത്തെ ശ്ലോകം. യോന്തസുഖോന്തരാരാമസ്തദാന്തർജ്യോതിരേവയ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മബോധോധിഗച്ഛതി. ജ്ഞാനിക്ക് ഉണ്ടാവുന്ന നേട്ടങ്ങള് എന്തൊക്കെയാണ് എന്നാണ്. ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം ഭോഗിയായാൽ മരണാനന്തരം പരമപദം പ്രാപിക്കും. ഒരു ലൗകികന് ജ്ഞാനിയായിട്ട് തീർന്ന് അറിവ് സമ്പാദിച്ചിട്ട് ഇവിടെ തന്നെ സ്വർഗതുല്യമായിട്ട് ജീവിക്കാനും സാധിക്കും. ഏതൊന്നിനെ ആശ്രയിച്ചാണ് സുഖം നമ്മൾ കണ്ടെത്തണത്? അതിനെ എല്ലാം ഈ ഭൗതികതയിലുള്ള ആ ലൗകികമായതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട്
ആരെയും ആശ്രയിക്കാതെ എങ്ങനെ ആനന്ദം നേടാമെന്ന് കണ്ടെത്തണം. യോഗി അതാ ചെയ്യണേ. തന്നിൽ തന്നെ ആനന്ദം കണ്ടെത്താൻ സാധിക്കുകയാണ് ജ്ഞാനിക്ക്, അതല്ലെങ്കിൽ യോഗിക്ക്. എനിക്ക് സന്തോഷം ഉണ്ടാവാൻ എന്റെ ഭാര്യ വേണം, അല്ലെങ്കിൽ ഭർത്താവ് വേണം, മക്കൾ വേണം എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് അത് ക്ലേശത്തിനും ദുഃഖത്തിനും ഒക്കെ ഇടവരുന്നത്. തന്നിൽ തന്നെ ആനന്ദം കണ്ടെത്താൻ സാധിക്കണം. അതാണ് ഒരു ജ്ഞാനിയുടെ കഴിവ്. ഒരു ഡിവോട്ടിയുടെ കാര്യം എടുക്കാം. ഏറ്റവും സന്തോഷവാന്മാരായിട്ടുള്ളത് ആരാണ്? ഈ ഇസ്കോൺ ഡിവോട്ടീസിനെ നോക്കിയിട്ടുണ്ടോ? ബ്രഹ്മ മുഹൂർത്തത്തിലാണ് അല്ലെ അവര് എഴുന്നേൽക്കുന്നത്. അവരെ പോലെ ഭാഗ്യവാന്മാർ ആരാണ് ഉള്ളത്? ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, എന്നിട്ട് മംഗളാരതി തൊഴുക, ദർശനം എടുക്കുക, പാടുക, നൃത്തം വെക്കുക, അല്ലെ ജ്ഞാനമാർജിക്കണോ, പ്രസാദം എടുക്കുന്നു, അല്ലെ ഭക്തന്മാരുമായിട്ടുള്ള ആ സംഘം ഉണ്ടാവുന്നു. അങ്ങനെ ഫുൾ എൻജോയ്മെന്റ് ആണ് അവർക്ക്. ഇതാണ് ശരിയായിട്ടുള്ള കർമ്മയോഗ മാർഗം. അതാണ് ശ്രീല പ്രഭുപാദ് നമുക്ക് ചിട്ടപ്പെടുത്തി തന്നിട്ടുള്ള തപശ്ചര്യ, ആ തപോനിഷ്ഠയോട് കൂടിയിട്ടുള്ള ആ ജീവിതം. അതാണ് കർമ്മയോഗം തന്നെ. ഇനി നമ്മള് 25-ാമത്തെ ശ്ലോകം ബ്രഹ്മനിർവാണം പ്രാപിക്കുന്ന ആ ഘട്ടത്തിനെയാണ് പറയുന്നത്. ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയക്ഷീണകൽമഷ ചിന്നദ്വൈതാത്മാന സർവഭൂതഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്ന് മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പ്രാപിക്കുന്നു. ആരൊക്കെയാണ് ബ്രഹ്മനിർവാണം പ്രാപിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സംശയങ്ങളിൽ നിന്ന് ദ്വന്ദ്വം ഉണ്ടാവും, അങ്ങനെയാണോ അതല്ലേ എന്നൊക്കെ, അങ്ങനെ ദ്വന്ദ്ങ്ങൾക്ക് ഒക്കെ അതീതരായിരിക്കണം. മനസ്സോ തന്നിൽ തന്നെ വ്യാപരിക്കണം. മനസ്സ് ചഞ്ചലമായിട്ട് അവിടെ ഇവിടെ ഒന്നും പോകണ്ട. അങ്ങനെ സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യങ്ങൾക്കായിട്ടാണ് ജ്ഞാനി നിലകൊള്ളുക, പ്രവർത്തിക്കുക. അങ്ങനെയുള്ളവര് സർവപാപങ്ങളിൽ നിന്ന് മോചനം നേടി ബ്രഹ്മനിർവാണം പ്രാപിക്കും എന്നാണ്. തികഞ്ഞ കൃഷ്ണാവബോധമുള്ളവർക്കാണ് സർവ ജീവജാലങ്ങളുടെയും ക്ഷേമം ഉദ്ദേശിച്ചിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. എല്ലാത്തിലും, എല്ലാ ജീവികളിലും, എല്ലാ വസ്തുക്കളിലും ഭഗവാന്റെ ചൈതന്യമാണ്, ഭഗവാന്റെ അംശങ്ങളാണ് എല്ലാം എന്നറിയുന്ന ഒരാള് എല്ലാത്തിന്റെയും ക്ഷേമത്തിനായിക്കൊണ്ട് നിലകൊള്ളും. അപ്പൊ കൃഷ്ണനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്ന് ആ ജ്ഞാനിക്കറിയാം. അങ്ങനെ പ്രവർത്തിക്കുമ്പോ അത് ലോകക്ഷേമത്തിനായിട്ട് മാറും. പരമ ആസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും ഭഗവാനാണ് എന്നുള്ള സത്യം അത് വിസ്മരിക്കുകയാണ് പലപ്പോഴും സാധാരണ മനുഷ്യര്. അത് അവർക്ക് ക്ലേശത്തിന് കാരണമാവുകയും ചെയ്യും. മനുഷ്യരില് ഈ ബോധം വീണ്ടും ഉണർത്താൻ വേണ്ടിയിട്ടുള്ള ആ പ്രവർത്തനാണ് ജനസേവനം എന്നൊക്കെ. പരമമുക്തി നേടാണ്ട് ഒരാൾക്ക് ഉത്തമമായിട്ടുള്ള ആ ജനസേവന പ്രവർത്തനം ചെയ്യാൻ സാധിക്കില്ല. അയാളുടെ ഉള്ളിലെ സ്വാർത്ഥതയായിരിക്കും, മമത, അഹന്ത, ഇതൊക്കെ ആയിരിക്കും. കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് കൃഷ്ണന്റെ പരമാധികാരത്തിനെ പറ്റിയിട്ട് ഒട്ടും തന്നെ സംശയം ഉണ്ടാവില്ല. അവര് തികച്ചും പാപമുക്തരാണ്. ദിവ്യ പ്രേമ അവസ്ഥയിലാണ്, അതീന്ദ്രിയ അവസ്ഥയിലാണ് ആ ഭക്തൻ. മരണം വരെയുള്ളൂ അല്ലെ നമ്മളുടെ ഈ അഹന്ത, മമത, എന്റെയാണ്, ഞാനാണ് കേമൻ എന്നൊക്കെ ഉള്ളത് അല്ലെ. നിത്യമായൊന്നു താൻ, സത്യമായൊന്നു താൻ, മൃത്യുവും മൃത്യുവിൻ ഛായയാം ദുഃഖവും അല്ലെ. അപ്പോ ആ മൃത്യു എന്നുള്ളതാണ് സത്യം. വരും വിളിക്കും ഞാൻ പോകും വാതിൽ പൂട്ടാതെയാക്ഷണം അല്ലെ. മരണം വന്ന് വിളിക്കുമ്പോ ഈ തുണി ഒന്ന് മാറി ഉടുക്കട്ടെ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ എന്നൊന്നും പറയാൻ സമയമില്ല അല്ലെ. വരും വിളിക്കും ഞാൻ പോകും വാതിൽ പൂട്ടാതെ ആ ക്ഷണം പിന്നെ ഒരു നിമിഷം പോലും നമുക്ക് കിട്ടില്ല. ആ മരണം ഉണ്ടല്ലോ, അത് നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. പക്ഷെ അതിനെ ഭയപ്പെടുകയല്ല ഇനി നമ്മള്. ഭഗവത്ഗീത, ആ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടി കഴിഞ്ഞ ഒരാള്
ആ മരണത്തെ ഭയക്കില്ല ഒരിക്കലും. കാരണം ഭഗവാനുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ്. ഭഗവാനെ മീറ്റ് ചെയ്യാൻ പോവാണ് അല്ലെ, നമ്മുടെ ആത്മാവും ആ പരമാത്മാവുമായിട്ട് കണ്ടുമുട്ടാൻ പോവാണ്. അതൊരു മഹോത്സവമായിട്ട് മാറ്റാൻ സാധിക്കണം നമുക്ക്. മരണത്തിനെ ഭയപ്പെടുകയല്ല വേണ്ടേ. അപ്പൊ ഭഗവത്ഗീത അത് ഒരു ആർട്ട് ഓഫ് ലിവിങ് അല്ല, ആർട്ട് ഓഫ് ഡൈയിങ്ങും കൂടെയാണ്. ആ മരണം മഹോത്സവമാക്കി മാറ്റണം. ഭഗവാനുമായിട്ടുള്ള ആ അസോസിയേഷനാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നറിയണം. ബ്രഹ്മനിഷ്ഠനായിട്ടുള്ള യോഗിയുടെ ആന്തരിക തലം, അതാണിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഷ്ടാംഗ യോഗ വിദ്യയിലൂടെ മുക്തി, അഷ്ടാംഗ യോഗാഭ്യാസം അതേ മുക്തി നൽകുന്നു. 26ാമത്തെ ശ്ലോകം നോക്കാം. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്കു വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. നമ്മള് കാമക്രോധങ്ങളെയൊക്കെ നിയന്ത്രിച്ചു വരണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം അല്ലെ, സാത്വിക ബോധത്തിലേക്ക് നമ്മൾ വരണം. അങ്ങനെ അച്ചടക്കത്തോടെ ആ പരിപൂർണതയ്ക്ക് വേണ്ടി ആ പരമപദത്തിലേക്കുള്ള ആ ഭഗവത് പ്രാപ്തിക്കായിട്ട് അനവരതം പ്രവർത്തിക്കണം. ആ ആത്മസാക്ഷാത്കാരം നേടിയവര്, അങ്ങനെയുള്ളവർക്ക് പരമപദപ്രാപ്തി സുനിശ്ചിതാണ് എന്ന്, ഭഗവാനെ വേണം എന്ന് ദൃഢനിശ്ചയത്തോടെ ആ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനം ചെയ്യുക, ആ കർമ്മയോഗമാക്കിക്കൊണ്ട് ചെയ്യുക. അങ്ങനെ ഉള്ളവർക്ക് പരമപദപ്രാപ്തി സുനിശ്ചിതാണ് എന്നാണ്. മുക്തിക്ക് വേണ്ടി നിരന്തരം യത്നിച്ചുകൊണ്ടിരിക്കുന്ന പവിത്ര ആത്മാക്കളിൽ വെച്ച് ഉത്തമൻ ആരാണ്? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ. ഭാഗവതം ഇങ്ങനെയാണ് പറയുന്നത്. യത്പാദപങ്കജ പലാശ വിലാസ ഭക്ത്യാ കർമാശയം ഗ്രഥിതമുദ്ഗ്രഥയന്തി സന്തഃ തദ്വന്നരിക്തമതയോ യതയോപവിരുദ്ധ സ്രോതോ ഗണാസ്തമരണം ഭജ വാസുദേവം. കാമ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള ആഴത്തിൽ വേരൂന്നിയ ആഗ്രഹങ്ങളൊക്കെ അത് പിഴുതെടുത്ത ശേഷം ഭഗവത്പാദ സേവയിൽ മുഴുകി അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നവരാണ് ഭക്തന്മാര്. അവരെ പോലെ ഇന്ദ്രിയ സുഖങ്ങളുടെ അദമ്യമായ ത്വരയെ ഫലപ്രദമായി നിയന്ത്രിക്കാൻ മഹർഷീശ്വരന്മാർക്ക് പോലും സാധിക്കില്ല. കാമനകൾ കളഞ്ഞിട്ട് ഭഗവത് പാദ സേവയിൽ മുഴുകി കഴിയുന്നവര്, അവരാണ് ഭക്തര്. ഇന്ദ്രിയ സുഖങ്ങളെല്ലാം വെടിഞ്ഞിട്ടുള്ള അവരെ പോലെ മുനീശ്വരന്മാർക്ക് പോലും സാധിക്കില്ല എന്നാണ്. കാമ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള ആഗ്രഹം ബദ്ധനായിട്ടുള്ള ജീവാത്മാവില് ആഴത്തിൽ ഉണ്ടാവും. ഏറെ പരിശ്രമിച്ചാലും മഹർഷിമാർക്ക് പോലും അത്തരം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ പ്രയാസാണ്. കൃഷ്ണാവബോധത്തോടെ നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തനോ പൂർണ്ണമായിട്ടുള്ള ആത്മസാക്ഷാത്കാരം നേടാനും പെട്ടെന്ന് തന്നെ പരമപ്രാപ്തിയിലെത്താനും സാധിക്കുന്നു എന്നാണ്. ആത്മസാക്ഷാത്കാരത്തിനെ പറ്റിയിട്ട് പൂർണ്ണ ജ്ഞാനമുള്ള ആള് എപ്പോഴും സമാധിയിൽ തന്നെ ആയിരിക്കും. ഇതിനൊരു ഉദാഹരണം ഇവിടെ പറയാണ്. ദർശന ധ്യാന സംസ്പർശൈർ മത്സ്യകൂർമ്മ വിഹംഗമ സ്വാന്യപത്യാദി പുഷ്ണന്തി തഥാഹമഭി പദ്മജ. ദർശനം, ധ്യാനം, സ്പർശം എന്നിവ കൊണ്ട് മാത്രം മത്സ്യങ്ങളും ആമകളും പക്ഷികളും മക്കളെ പുലർത്തിപ്പോരുന്നു. ഹേ പത്മജ, ഞാനും അങ്ങനെ തന്നെ. നോട്ടം കൊണ്ടാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റണത്. ആമയോ ധ്യാനം കൊണ്ടും. ആമ കരയിൽ മുട്ടയിടും, വെള്ളത്തിൽ കിടന്ന് ആ മുട്ടയിൽ മനസ്സൂന്നും. അതേപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തൻ ഭഗവത് ധാമത്തിൽ നിന്ന് വളരെ വിദൂരസ്ഥനാണ് എങ്കിലും നിരന്തരമായിട്ടുള്ള ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാൻ സാധിക്കും. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം ഒന്നും അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് പ്രാപഞ്ചിക ക്ലേശങ്ങളൊന്നും തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്.
അപ്പൊ യോഗി അനുഭവിക്കണ ഈ അവസ്ഥയുണ്ടല്ലോ, അതിനെയാണ് മുക്തി എന്ന് പറയാ. അതാണ് 27ഉം 28ഉം ശ്ലോകങ്ങൾ അതാണ് പറയണത്. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാം ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യതേന്ദ്രിയ മനോബുദ്ധിർമുനിർ മോക്ഷപരായണ വിഗതേച്ഛാഭയക്രോധോ യസദാ മുക്ത ഏവ. ബാഹ്യ വിഷയങ്ങളെയെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തൻ തന്നെ. അഷ്ടാംഗ യോഗയിലൂടെ മുക്തി കിട്ടണ കാര്യമാണ് ഇവിടെ പറയണത്. അത് അഷ്ടാംഗ യോഗ അഭ്യാസം അത് മുക്തി നൽകുന്നു. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കണ ഒരാള് തന്റെ ആത്മീയ സത്തയെ പറ്റിയിട്ട് എപ്പോഴും ബോധമുള്ള ആളായിരിക്കും. ഭക്തിപൂർവമായിട്ടുള്ള ആ സേവനത്തിലൂടെ ഭഗവാനെ നന്നായി മനസ്സിലാക്കാനും സാധിക്കും. അങ്ങനെ ഈ സേവനത്തിൽ തഴക്കം വന്നിട്ട് അതീന്ദ്രിയ അവസ്ഥയിലെത്തിയിട്ട് തന്റെ പ്രവർത്തന മണ്ഡലത്തില് ഭഗവത് സാന്നിധ്യം അനുഭവിക്കാൻ അയാള് അർഹനായി തീരാണ്. ഈ പ്രത്യേക അവസ്ഥയെയാണ് പരമപദപ്രാപ്തി എന്ന് പറയാ. നമുക്കും ചിലപ്പോ ചെറിയതായിട്ടൊക്കെ ഫീലിംഗ് ഉണ്ടായിണ്ടാവും അല്ലേ? ഭഗവാന്റെ ആ സ്പർശം ഓരോ കാര്യങ്ങളിൽ ഉണ്ടാവണത് നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇങ്ങനെ ബ്രഹ്മനിർവാണ തത്വങ്ങള് വിവരിച്ച ശേഷം അഷ്ടാംഗ യോഗം എന്ന് പറയുന്ന യോഗാനുഷ്ഠാനത്തിലൂടെ ആ നിലയിൽ എത്തേണ്ടത് എങ്ങനെയാണ് എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഇങ്ങനെ 8 വിഭാഗം ഉൾപ്പെടുന്നതാണ് അഷ്ടാംഗ യോഗം. 6-ാം അധ്യായത്തില് യോഗത്തെ പറ്റി വിശദമായിട്ട് പറഞ്ഞു തരും. ഈ 5-ാം അധ്യായത്തിന്റെ അവസാനത്തില് അതിനൊരു തുടക്കം കുറിച്ചു എന്നേ ഉള്ളൂ. യോഗാനുഷ്ഠാനത്തില് പ്രത്യാഹാരം എന്നുള്ള പദ്ധതിയില് സ്പർശം, ശബ്ദം, രൂപം, രസം, ഗന്ധം എന്നീ ഇന്ദ്രിയ വിഷയങ്ങളെ മാറ്റിക്കളയുക. ഭ്രൂമധ്യത്തിൽ ഇങ്ങനെ ദൃഷ്ടി ഉറപ്പിക്കുക. ഈ പുരികത്തിന്റെ നടുക്ക് ഇമകൾ പകുതി അടച്ചിട്ട് നാസാഗ്രത്തില് മനസ്സൂന്നുക. കണ്ണുകൾ തികച്ച് അടയ്ക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ചിലപ്പോ ഉറങ്ങിപ്പോയേക്കാം. അപ്പൊ കണ്ണുകൾ തുറന്നു വെച്ചാലോ ഇന്ദ്രിയ വിഷയങ്ങളുടെ ആകർഷണ വലയത്തിൽ പെട്ടേക്കാം. അങ്ങനെ ശരീരത്തിലെ മേൽപോട്ടും കീഴ്പോട്ടായിട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്ന ആ വായുവിനെ അതിനെ റെഗുലേറ്റ് ചെയ്യുക. അങ്ങനെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തുക. ഈ യോഗാനുഷ്ഠാനം കൊണ്ട് ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കാൻ പറ്റും. അങ്ങനെ ബാഹ്യ വിഷയങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നിൽക്കാൻ സാധിക്കും. അങ്ങനെ പരമപദപ്രാപ്തിയിലേക്ക് ഇങ്ങനെ നമുക്ക് ഒരു പ്രാക്ടീസ് ആയിട്ട് അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ആഗ്രഹങ്ങൾ ഉണ്ടാവും. അതിൽ നിന്നാണ് ആശങ്കയും ഭയവും. അത് ശരിയാവോ? ആ ആഗ്രഹം നേടാൻ പറ്റുമോ എന്നൊക്കെ അല്ലെ? പിന്നെ ക്രോധം ഉണ്ടാവണോ? യോഗി എന്താ ചെയ്യണേ? ആഗ്രഹങ്ങളെ, ഈ പുറമേയുള്ള വിഷയങ്ങളെ ഒക്കെ അകത്തേക്ക് കടക്കാൻ പോലും അനുവദിക്കാതെ ആ പ്രാണനെയും അപാനനെയും സമാനമാക്കിയിട്ട് ഇന്ദ്രിയങ്ങൾ അടക്കിയിട്ട് അങ്ങനെ നിൽക്കണ ആ ബ്രഹ്മനിഷ്ഠൻ, അയാളാണ് മോക്ഷത്തിന് അർഹനായിട്ടുള്ളത്. മോക്ഷപ്രാപ്തനാണ് അയാള് എന്നാണ്. ഈ ക്രോധ ഭയാദ്വേഗങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാനും അതീന്ദ്രിയ അവസ്ഥയില് പരമാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കാനും സഹായിക്കുന്നതാണ് ഈ യോഗചര്യ, അഷ്ടാംഗ യോഗ. യോഗ സിദ്ധാന്തങ്ങളെയൊക്കെ പ്രവൃത്തിയിൽ വരുത്താൻ ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് കൃഷ്ണാവബോധത്തിന്റെ വഴി. ഇതിനെ പറ്റിയിട്ടൊക്കെ അടുത്ത അധ്യായത്തിൽ നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ച ഒരാള് സദാ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റു വിഷയങ്ങളിലേക്ക് ഒന്നും ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ചിട്ട് അപകട സാധ്യതയൊന്നും വരുന്നില്ല അവിടെ. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണോപായം എന്നുള്ള നിലയില് കൃഷ്ണാവബോധം ആണ് അഷ്ടാംഗ യോഗയെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് ഭഗവാൻ പറയാണ്. ബാഹ്യ വിഷയങ്ങളൊക്കെ നിരോധിച്ച്
പുരികങ്ങൾക്കിടയിലെ ദൃഷ്ടി ഉറപ്പിക്കുക, ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തുക, ഇന്ദ്രിയങ്ങളെ മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിക്കുക. അങ്ങനെ മുക്തി ലക്ഷ്യമാക്കിയിട്ട് രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും ഒക്കെ മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തനാണ്. യോഗികള് എന്താ പ്രത്യക്ഷമായിട്ട് ഭഗവാനെ കാണാൻ സാധിക്കും അവർക്ക് എന്നാണ് 29ാമത്തെ ശ്ലോകം. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ധന്യമായിട്ടുള്ള ഒരു ശ്ലോകാണ്, പ്രധാനപ്പെട്ട ശ്ലോകാണിത്. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. എല്ലാത്തിൻ്റെയും പ്രൊപ്പറേറ്റർ, കൺട്രോളർ, എൻജോയർ എല്ലാം ഭഗവാനാണ്. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. പ്രപഞ്ചത്തില് മായാശക്തിയില് ബദ്ധരായി തീർന്ന ഈ ജീവാത്മാക്കള് ശാന്തി സമാധാനം അത് ലഭിക്കാൻ ആഗ്രഹിക്കുന്നവര് തന്നെയാണ് അല്ലെ. എന്താണ് ചെയ്യേണ്ടത്? അതിന് അറിയില്ല. ശാന്തി കിട്ടാൻ, സമാധാനം കിട്ടാൻ. അതാണ് ഇവിടെ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. ശാന്തി നേടാനുള്ള ശ്രേഷ്ഠമായ വഴി, പീസ് ഫോർമുലയാണ് ഈ ശ്ലോകം. എങ്ങനെയാണ് ശാന്തി നേടാൻ സാധിക്കുക? മാനുഷിക പ്രവർത്തനങ്ങളുടെ ഒക്കെ ലക്ഷ്യം എന്താണ്? കൃഷ്ണ ഭഗവാനായിരിക്കണം. ഭഗവാന്റെ നിത്യദാസരാണ് നമ്മള്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മൂലസ്വരൂപം സർവ്വലോകങ്ങളുടെയും തദ്വാസികളായിട്ടുള്ള ദേവന്മാരുടെയും അധിപതിയായിട്ടുള്ള സർവ ഉത്കൃഷ്ടനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണന്റെ ആ അതീന്ദ്രിയ സേവനത്തിനായിട്ട് മനുഷ്യർ തങ്ങളുടെ സർവസ്വവും അർപ്പിക്കണം. എല്ലാ ദേവന്മാരെക്കാളും ശ്രേഷ്ഠനാണ് കൃഷ്ണൻ. അദ്ദേഹം ദേവ സപ്തമന്മാരായ ബ്രഹ്മാവിനും ശിവനും ഉപരിയാണ്. തമീശ്വരാണാം പരമം മഹേശ്വരം എന്നാണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഭക്തദാസൻ ആണ് അല്ലേ ഭഗവാൻ. ഭക്തദാസനാണ്. അംബരീഷ് രാജാവിന്റെ കഥ നമുക്കറിയാം. അഹം ഭക്തപരാധീന എന്ന് ഭഗവാൻ പറഞ്ഞു. ഞാൻ ഭക്തദാസനാണ്. ആ ഭഗവാനെ അറിഞ്ഞാല് നമുക്ക് ശാന്തി ഉണ്ടാവും. ഒരിക്കല് ഒരു ചോദ്യം വരികയാണ്. ആരാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്തമനായിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോ ഭഗവാനോട് തന്നെയാണ് ചോദിക്കണത്. അർജുനൻ ചോദിക്കുമ്പോഴേ ഒരു എന്താ പറയാ, ഒരു സംഭാഷണ വേളയില് അർജുനൻ ഇങ്ങനെ ഭഗവാനോട് ചോദിക്കുക, ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും വലുത് ഏതാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, പൃഥ്വിയാണ് ഏറ്റവും വലുത് എന്ന് കരുതാനാവില്ല. കാരണം പൃഥ്വി ഒരിക്കൽ സമുദ്രത്തിൽ മുങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ സമുദ്രം ആണോ ഏറ്റവും വലുതും ശക്തമായതും എന്ന് ചിന്തിക്കാൻ സാധിക്കുമോ? പൃഥ്വിയെ അല്ല, സമുദ്രത്തിനെ ഒരിക്കല് അഗസ്ത്യ ഋഷി കോരി കുടിച്ചു വറ്റിച്ചിട്ടുണ്ട്. അപ്പൊ അഗസ്ത്യ ഋഷിയാണോ ഏറ്റവും ശക്തൻ, മഹത്തായത്, ഏറ്റവും വലുത് എന്ന് ചോദിക്കും. അല്ല, ആകാശത്തിലെ ഒരു നക്ഷത്രമായിട്ടാണ്, ഒരു വശത്ത് ഒരു നക്ഷത്രമായിട്ട് അഗസ്ത്യൻ നിൽക്കുന്നു. അപ്പൊ ആകാശമാണോ ഏറ്റവും വലുത് എന്ന് ചോദിക്കും. അപ്പൊ ഭഗവാൻ പറയും, അങ്ങനെയും പറയാൻ പറ്റില്ല. കാരണം ഞാൻ തന്നെ വാമന രൂപിയായിട്ട് കാൽ കൊണ്ട് അളന്നു അല്ലെ, ആകാശവും ഭൂമിയും ഒക്കെ അളന്നു തീർത്തതാണ്. അപ്പോൾ ആരാണ്? അപ്പോ അങ്ങ് തന്നെയാണ് വലുത് എന്ന് അർജുനൻ പറയാണ്. അതും പറയാൻ പറ്റില്ല.
ഞാൻ വസിക്കുന്നത് എവിടെയാണ്? ഞാൻ ഭക്തന്റെ മനസ്സിലാണ്. അപ്പൊ ഭക്തന്റെ മനസ്സാണ് ഏറ്റവും വലുത്, ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് ഭഗവാൻ പറഞ്ഞു എന്നാണ്. അപ്പൊ ശാന്തിയുടെയും ആനന്ദത്തിന്റെയും സ്വരൂപമായിട്ടുള്ള ആ ഭഗവാനിൽ നിന്ന് മാത്രമേ നമുക്ക് ശാന്തിയും ആനന്ദവും ഉണ്ടാവുള്ളൂ. അല്ലാതെ ഈ ലൗകിക വസ്തുക്കളോ ഈ ലൗകികരായിട്ടുള്ളവരോ ഒന്നും നമ്മളെ നമുക്ക് ആനന്ദമോ ശാന്തിയോ സമാധാനമോ തരാൻ കെൽപ്പുള്ളവരെ സാധിക്കുന്നവരല്ല. ഈ ജന്മത്തിലെ മാത്രം ബന്ധുക്കളാണ് ഇപ്പൊ നമ്മൾ കാണുന്നവര് അല്ലെ. ഭാര്യ, ഭർത്താവ്, മക്കള്, അമ്മ, അച്ഛൻ ഒക്കെ കാണുന്നവരൊക്കെ ഈ ജന്മത്തിലെ മാത്രം. പക്ഷെ അനേക കോടി ജന്മങ്ങൾ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ ആ നിത്യബന്ധു ആരാണ്? ഭഗവാനാണ് അല്ലെ. അന്ന് മുതലേ നമ്മുടെ ബന്ധുവാണ് ഭഗവാൻ. നമ്മൾ എത്രയൊക്കെ ജന്മങ്ങൾ എടുത്തിട്ടുണ്ടോ അപ്പോഴെല്ലാം ഭഗവാൻ നമ്മുടെ ബന്ധുവായിരുന്നു. ഇപ്പോഴും നമ്മൾ കാണുന്ന നമ്മുടെ ചുറ്റുമുള്ള ബന്ധുക്കളൊക്കെ ഈ ഒരു ജന്മത്തിലെ മാത്രം ബന്ധുക്കളാണ്. അപ്പോ അവർക്കൊന്നും നമുക്ക് ശാന്തിയോ ആനന്ദമോ നൽകാൻ സാധിക്കില്ല. ആ ഭഗവാനിൽ നിന്ന് മാത്രമേ നമുക്ക് ശാന്തിയും ആനന്ദവും ഒക്കെ കിട്ടുള്ളൂ. ഭഗവാനാണ് ആകണ ആ ആനന്ദ സ്വരൂപനെ അനുഭവിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അപ്പോ ഇന്ന് കാണുന്ന ബന്ധുക്കള് ഈ ജന്മത്തിലെ മാത്രാണ് അല്ലെ. 84 ലക്ഷം ജന്മങ്ങള് നമുക്ക് കഴിഞ്ഞു. ഭഗവാനായിരുന്നു അന്നൊക്കെ നിത്യബന്ധുവായിട്ട്. ഐനന്ദ തനൂജ കിങ്കരം പതിതം മാം വിഷമേ ഭവാംബുധൗ കൃപയാ തവ പാദപങ്കജസ്ഥിതധൂളി സദൃശം വിചിന്തയാ. ഞാൻ അങ്ങയുടെ നിത്യദാസനാണ്. എന്തുകൊണ്ടോ ജനന മരണ ആ സാഗരത്തില് ഞാൻ പതിച്ചു പോയിരിക്കുകയാണ്. ദയവായിട്ട് എന്നെ കരകയറ്റിയിട്ട് അങ്ങയുടെ ആ പാദ ധൂളി എനിക്ക് തരൂ. ആ പാദങ്ങളിൽ എന്നെ അഭയം തരൂ എനിക്ക് എന്നാണ് പറയണത്. ശ്വേതാശ്വേതരോപനിഷത്തിലൊക്കെ എന്താണ്? തമീശ്വരാണാം പരമം മഹേശ്വരം എന്ന് ഭഗവാനെ വാഴ്ത്തുകയാണ്. മായാമോഹിതരായിട്ടുള്ള ഈ ജീവാത്മാക്കള് തങ്ങൾ ചുറ്റും വീക്ഷിക്കുന്ന എന്തിന്റെയും അതീശത്വത്തിന് ആഗ്രഹിക്കുകയാണ് അല്ലെ. അതിന്റെയൊക്കെ അധിപൻ ഞാനാവണം എന്ന് ആഗ്രഹിക്കുകയാണ്. എന്നാൽ ഭൗതിക ശക്തി, ഭഗവാന്റെ ആ ശക്തിക്ക് അധീനരായിട്ടുള്ളവരാണ് ഞങ്ങള് എന്നറിയണില്ല. ഭൗതിക പ്രകൃതിയുടെ നാഥൻ ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. ബദ്ധരായ ജീവാത്മാക്കള് ഭൗതിക പ്രകൃതിയുടെ കർക്കശായിട്ടുള്ള നിയമങ്ങൾക്കൊക്കെ അധീനരായിട്ടുള്ളവരാണ്. ഈ സത്യം മനസ്സിലാക്കാതെ ലോകത്തിലെ ആർക്കും ഒറ്റയ്ക്കോ കൂട്ടായിട്ടോ ഒന്നും ശാന്തി നേടാൻ സാധിക്കില്ല. അപ്പൊ അതാണ് ഈ ശ്ലോകം പറയുന്നത്. സർവലോക മഹേശ്വരനാണ് ഭഗവാൻ അല്ലെ. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്. ആ ദേവന്മാരുടെയും സർവലോകങ്ങളുടെ അധിപനാണ്. എല്ലാ ജീവികളുടെ സുഹൃത്താണ്. അഭ്യുദയകാംക്ഷിയാണ്. അങ്ങനെ മനസ്സിലാക്കുന്ന ആൾക്ക് മാത്രമേ ഫോർമുലയാണ് ഈ ശ്ലോകം. പീസ് ഫോർമുലയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മഹത്വമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ശ്ലോകം ഭഗവത്ഗീതയിലെ ഈ ശ്ലോകമാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ പൊരുള് ഇതാണ്. ഭഗവാനാണ് സുപ്രീം ലോർഡ് ഹെഡ് എന്ന് മനസ്സിലാക്കി മാത്രമേ നമുക്ക് ശാന്തി നേടാൻ സാധിക്കുള്ളൂ. കൃഷ്ണ ഭഗവാനാണ് പരമാധികാരി. ദേവന്മാരുൾപ്പെടെ എല്ലാ ജീവാത്മാക്കളും അദ്ദേഹത്തിന്റെ ആശ്രിതരാണ്. തികഞ്ഞ കൃഷ്ണാവബോധം കൊണ്ട് മാത്രമേ നമുക്ക് പൂർണ്ണ ശാന്തി ലഭിക്കുള്ളൂ. കർമ്മയോഗം എന്നുള്ള പേരില് കൃഷ്ണാവബോധത്തിന്റെ ഒരു പ്രായോഗികമായിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ നോളജാണ് ഈ അധ്യായം കൊണ്ട് കിട്ടിയത് നമുക്ക്. കർമ്മയോഗം കൊണ്ട് എങ്ങനെ മുക്തി നേടാം എന്ന് ഉള്ള ആ ചോദ്യത്തിന് ഇതിൽ ഉത്തരമുണ്ട് ഈ അധ്യായത്തില്. ഭഗവാനാണ് പരമാധികാരി എന്നുള്ള പൂർണ്ണ അറിവോടെ ചെയ്യണ കർമ്മം അത് തന്നെയാണ് കൃഷ്ണാവബോധ പ്രവർത്തനം എന്ന് പറയണത്. ഈ ഭഗവത്ഗീതയില് നമ്മൾ കാണുന്നത് എന്താണ്? ഏതൊന്നിന്റെയും ഉടമയും ആസ്വാദകനും ഏവരുടെയും സുഹൃത്തും ഭഗവാൻ അന്ന് മനസ്സിലാക്കിയിട്ട് സ്ഥിരചിത്തത ഉണ്ടാവും നമുക്കപ്പോ. അങ്ങനെ നമുക്ക് സമാധാനം ഉണ്ടാവും. കൃഷ്ണനോട് ബന്ധപ്പെട്ടത് കൊണ്ട് ലഭ്യമാവുന്നതും
സ്വയം വെളിപ്പെട്ടു വരുന്നതുമായിട്ടുള്ള ആ പ്രശാന്തമായിട്ടുള്ള അവസ്ഥയുണ്ടല്ലോ, അതാണ് കൃഷ്ണാവബോധം. ശാശ്വതമായിട്ടുള്ള ആ ശാന്തി കൈവരാൻ നമ്മൾ ഇന്ദ്രിയ നിയന്ത്രണമൊക്കെ ശീലിക്കണം. നമ്മുടെ ഓരോ പ്രവൃത്തിയും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടത്. എന്റെ ഉള്ളിലുള്ള ഈശ്വരൻ എനിക്ക് സുരക്ഷിതത്വം നൽകും എന്നുള്ള ആ ഉറപ്പുണ്ടല്ലോ, അത് വ്യാകുലതകളൊക്കെ നമ്മുടെ അകറ്റി കളയും. ഇതാണ് നിശ്ചയാത്മിക ബുദ്ധി, അല്ലെങ്കിൽ വ്യവസായാത്മിക ബുദ്ധി. കൃഷ്ണാവബോധം ഇല്ല എങ്കിൽ മനസ്സിന് ഒരു അന്തിമ ലക്ഷ്യമില്ല പിന്നെ. അതിനാൽ തന്നെ മനസ്സ് അസ്വസ്ഥമായി പോവും. ഈ ശരീരമാണ് താൻ എന്നുള്ള ബോധത്തില് ഒന്നും അവകാശപ്പെടാൻ നമുക്ക് അർഹതയില്ല. ലോകത്തിൽ ഒരു വസ്തുവിലും ഉടമസ്ഥാവകാശമില്ലാതെ ഇരിക്കുക, അതാണ് കൃഷ്ണാവബോധം. കർമ്മയോഗം നമ്മൾ മനസ്സിലാക്കി. എല്ലാ കാമനകളില്ലാതെ നിരന്തരം ചെയ്യേണ്ട കർമ്മങ്ങള്, സ്വധർമ്മം അനുഷ്ഠിക്കുക, ഭഗവത് സ്മരണയോട് കൂടിയിട്ട് അനുഷ്ഠിക്കുക. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാല് പരമപുരുഷനുമായിട്ട് തനിക്കുള്ള ബന്ധത്തെ പറ്റിയിട്ട് പൂർണ്ണമായിട്ടുള്ള അറിവോട് കൂടിയിട്ട് പ്രവർത്തിക്കുക, കർമ്മം ചെയ്യുക. അതിന്റെ പൂർണ്ണത എന്താണ്? ഭഗവാനെ പറ്റിയിട്ടുള്ള തികഞ്ഞ ജ്ഞാനവും വിശുദ്ധമായിട്ടുള്ള ഒരു ആത്മാവ്, ഭഗവാന്റെ അംശം എന്നുള്ള നിലയില് അദ്ദേഹത്തിന്റെ ആ നിത്യദാസത്വത്തില് ജീവിക്കുക. അപ്പം മായയ്ക്ക് മേലെ ആധിപത്യം നേടാം എന്നുള്ള ആഗ്രഹം മൂലം അതിനോട് സമ്പർക്കം വരുമ്പോഴാണ് ഈ ജീവന് ക്ലേശങ്ങള് ഒക്കെ നേരിടേണ്ടി വരുന്നത്. ഭൗതിക പ്രകൃതിയോട് സമ്പർക്കമുള്ള കാലത്തോളം ഭൗതിക ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് പ്രവർത്തിച്ചേ മതിയാവൂ. എന്നാലോ ഭൗതികതയുടെ ആ അധികാര അതിർത്തിക്ക് അകത്തും കൃഷ്ണാവബോധത്തോടെ ഒരാൾക്ക് ആത്മീയ ജീവിതം നയിക്കാൻ സാധിക്കണം. ഭൗതിക പ്രപഞ്ചത്തിലെ പരിശീലനം കൊണ്ട് ആത്മീയ സത്തയെ ഉണർത്തലാണ് അത്. ഭൗതിക പ്രകൃതിയുടെ കെട്ടുപാടില് നിന്ന് എത്ര കണ്ട് നമ്മൾ പുരോഗമിച്ചോ അത്രയും പെട്ടെന്ന് മുക്തനാവാൻ സാധിക്കും. ഭഗവാന് ആരോടും പക്ഷപാതമില്ല. ഇന്ദ്രിയങ്ങൾ അടക്കാനും രാഗദ്വേഷങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് സ്വയം മോചിക്കാനുമുള്ള ആ പ്രയത്നത്തില് തന്റെ കൃഷ്ണാവബോധത്തിലുള്ള കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് എങ്ങനെയാണ് എന്ന് ആശ്രയിച്ചിട്ടാണ് ഈ രാഗദ്വേഷങ്ങളുടെ സ്വാധീന ശക്തിയൊക്കെ ഉണ്ടാവുക. നമ്മൾ പൂർണ്ണ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ആൾക്ക് പിന്നെ രാഗദ്വേഷങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാ വികാരങ്ങളെയൊക്കെ നിയന്ത്രിച്ചിട്ട് കൃഷ്ണാവബോധം കൈവന്നാലോ യഥാർത്ഥമായിട്ടുള്ള അതീന്ദ്രിയ അവസ്ഥയില് ബ്രഹ്മനിർവാണത്തിൽ ജീവിക്കാം, ശാശ്വത ആനന്ദത്തിൽ ജീവിക്കാം. കൃഷ്ണാവബോധത്തില് അഷ്ടാംഗയോഗം സ്വയം പരിശീലിക്കപ്പെടുന്നു എന്ന് വേണം പറയാൻ. അതിന്റെ ആ പരമമായിട്ടുള്ള ലക്ഷ്യം നേടുന്നു എന്നാണ് അതിന് കാരണം. അപ്പൊ ക്രമമായിട്ട് ഇങ്ങനെ പുരോഗമനത്തിലേക്കുള്ള ഒരു സാധനയാണ് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നുള്ള അഷ്ട അംഗങ്ങള്. അവയൊക്കെ ഭക്തിഭരിതമായ സേവനത്തിന്റെ ആ പരിപൂർണതയ്ക്കുള്ള ആ മുഖക്കുറിപ്പുകൾ മാത്രാണ്, ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രാണ്. ഭക്തിപൂർവ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ സാധിക്കുള്ളൂ. അതാണ് ജീവിതത്തിന്റെ പരിപൂർണത. എല്ലാത്തിലും വെച്ച് ശ്രേഷ്ഠൻ പ്രഭു ശ്രീകൃഷ്ണൻ തന്നെ. തമീശ്വരാണാം പരമം മഹേശ്വരം ശ്വേതാശ്വേതരോ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. ഭഗവത് സേവനത്തിനായിട്ട് നമ്മുടെ സർവവും നമ്മള് സമർപ്പിക്കണം. ശാന്തിയുടെയും ആനന്ദത്തിന്റെയും സ്വരൂപമായിട്ടുള്ള ഭഗവാനിൽ നിന്നേ നമുക്ക് ശാന്തിയും ആനന്ദവും കിട്ടുള്ളൂ. ഭഗവാനാവണ, ഭഗവാനായിരിക്കണ ആനന്ദ സ്വരൂപനെ അനുഭവിച്ചറിയണം നമ്മള്. പിന്നെ കർമ്മയോഗാനുഷ്ഠാനം വഴി ജ്ഞാനയോഗത്തിലേക്കും അതുപോലെ പരമശാന്തിയിലേക്കും വരാം എന്ന് 4-ാം അധ്യായത്തിൽ തന്നെ നമ്മൾ കണ്ടു. യഥാർത്ഥ സന്യാസം എന്ന് പറയുന്നത് സർവത്ര നിറഞ്ഞിരിക്കുന്ന ഒരേ ഒരു സത്യം എന്നറിഞ്ഞിട്ട് രാഗദ്വേഷങ്ങളില്ലാതെ നമ്മൾ കർമ്മം ചെയ്യുക. മനസ്സിന് സമനില വരാതെ സന്യാസം സ്വീകരിക്കരുത്. സന്യാസം എന്ന് പറയുന്നത് ഈ ബാഹ്യമായിട്ടുള്ളതല്ല, മനസ്സിനാണ്. മനസ്സിന് സമനില ഉണ്ടാവണം. അങ്ങനെ സമചിത്തതയുള്ള ആള് എവിടെയായാലും അയാൾ സന്യാസിയാണ്, മുക്തനാണ്. സ്വസ്വരൂപം മറന്നിട്ട് അജ്ഞാനം ഉണ്ടാവും. സ്വസ്വരൂപം മറക്കുമ്പോഴ് അത് മാറ്റിയിട്ട് നമ്മള്
ആ ജ്ഞാനം നേടി നമ്മുടെ സ്വഭാവം തന്നെ മാറ്റാം. നമുക്ക് സമബുദ്ധികളായിട്ടുള്ള ആ പണ്ഡിതന്മാരെ പോലെ സർവഭൂതഹിതേരഥ എന്നാണ്. എല്ലാരെയും ഒരുപോലെ സ്നേഹിക്കുക. കാമക്രോധങ്ങളെയൊക്കെ ജയിച്ചിട്ട് വേണം യഥാർത്ഥ സന്യാസിയാവാൻ. അല്ലാതെ കാവ്യ ഉടുത്തിട്ടല്ല സന്യാസിയാവേണ്ടത്. കാമക്രോധങ്ങളെയൊക്കെ ജയിക്കുക, മനസ്സിന് ചിത്തത ഉണ്ടാവുക. അങ്ങനെ വരുമ്പോഴാണ് ഭഗവാനെ അറിയാൻ സാധിക്കുക. ഹരേ കൃഷ്ണ. അങ്ങനെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ.